നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഉത്തര കൊറിയയ്ക്ക് പിന്നാലെ റഷ്യയ്ക്ക് യുദ്ധസഹായങ്ങൾ നൽകാൻ തയ്യാറായി വന്നിരിക്കുന്നത് ചൈനയും. അതുതന്നെ വരാനിരിക്കുന്നത് റഷ്യ ഉത്തര കൊറിയ ചൈന സൈനിക സഖ്യമാണോ എന്നതിൻ്റെ സൂചനയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. യുക്രൈനെതിരായ യുദ്ധത്തിന് മോസ്കോ തുടർ പിന്തുണ തേടുന്ന സാഹചര്യത്തിൽ സുരക്ഷാ ചർച്ചകൾക്കായി ചൈനയുടെ ഉന്നത നയതന്ത്രജ്ഞൻ വാങ് യി റഷ്യ സന്ദർശിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. മോസ്കോയുടെ അടുത്ത സഖ്യകക്ഷിയായ ബീജിംഗ് യുദ്ധസമയത്ത് റഷ്യയെ പരോക്ഷമായി പിന്തുണച്ചതായി ആരോപിക്കപ്പെടുന്നു. ഇത് അവർ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ വ്ളാഡിമിർ പുടിൻ ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ചൈനയുടെ ഉന്നത നയതന്ത്രജ്ഞൻ വാങ് യിയുടെ റഷ്യ സന്ദർശനം. കിം ജോങ് ഉൻ അപൂർവമായി മാത്രമേ വിദേശയാത്രകൾ നടത്താറുള്ളൂ. ഉത്തര കൊറിയയുടെ പ്രസിഡന്റായി അധികാരമേറ്റ ഏകദേശം 7 വർഷത്തിന് ശേഷം 2018ലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ വിദേശയാത്ര. ചൈനയായിരുന്നു കിം സന്ദർശിച്ച ആദ്യ വിദേശ രാജ്യം. വ്ളാഡിമിർ പുടിനുമായുള്ള തന്റെ ആദ്യ ഉച്ചകോടിക്കായി 2019 ഏപ്രിലിൽ റഷ്യൻ തുറമുഖ നഗരമായ വ്ളാഡിവോസ്റ്റോക്കിലെ ആയിരുന്നു കിമ്മിന്റെ അവസാനത്തെ യാത്രകളിലേക്കൊന്ന്. ഇപ്പോൾ റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെ വെസ്റ്റോചിനിയിലെ ബഹിരാകാശ നിലയത്തിലെത്തിയായിരുന്നു പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്കയോടെ ഉറ്റുനോക്കിയ കിം പുടിൻ കൂടിക്കാഴ്ച. ഇപ്പോൾ മിസ്റ്റർ വാങ്ങിന്റെ യാത്ര പുടിന് ഉടൻ തന്നെ ബീജിംഗിൽ ഒരു സുപ്രധാന സന്ദർശനം നടത്താനുള്ള വഴിയൊരുക്കുമെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ പറയുന്നത്. ഈ മാസം ആദ്യം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിനെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പുടിനും പറഞ്ഞു. എന്നാൽ എപ്പോഴാണെന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. യുക്രൈനിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതിനു ശേഷം പുടിൻ വിദേശയാത്ര നടത്തിയിട്ടില്ല. തന്ത്രപരമായ സുരക്ഷാ കൂടിയാലോചനകൾക്കായി വാങ് 4 ദിവസത്തേക്ക് റഷ്യയിലുണ്ടെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയമാണ് അറിയിച്ചത്. യുക്രൈൻ യുദ്ധം അവരുടെ ചർച്ചകളിലെ സുപ്രധാന വിഷയമായിരിക്കുമെന്നും ഏഷ്യ പസഫിക് മേഖലയിലെ നാറ്റോ സേനകളുടെ വിപുലീകരണവും അടിസ്ഥാന സൗകര്യങ്ങളും അവർ ചർച്ച ചെയ്യും എന്നും യു എൻ പോലുള്ള അന്താരാഷ്ട്ര ഗ്രൂപ്പുകളിൽ അവരുടെ ഏകോപനം ശക്തിപ്പെടുത്തുമെന്നും പറയുന്നു. കിമിനെ പുടിൻ സ്വീകരിച്ചത് ഉത്തര കൊറിയൻ ആയുധങ്ങൾ റഷ്യയ്ക്ക് വിൽക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നുവെന്ന് യു എസ് ആരോപിച്ചത് ഏറെ വിവാദമായതിനു പിന്നാലെയാണ് വാങ്ങിന്റെ സന്ദർശനം. സൈനിക സഹകരണത്തെക്കുറിച്ചും പ്യോങ്യാങ്ങിന്റെ സാറ്റലൈറ്റ് പ്രോഗ്രാമിനെ കുറിച്ചുള്ള സഹായത്തെക്കുറിച്ചും സംസാരിച്ചതായി റഷ്യയും ഉത്തര കൊറിയയും സമ്മതിച്ചിട്ടുമുണ്ട്. റഷ്യയും കൊറിയയുമായുള്ള ബെയ്ജിങ്ങിന്റെ അടുത്ത ബന്ധം കണക്കിലെടുത്ത് ഉത്തര കൊറിയ റഷ്യ പരസ്പര പിന്തുണ ചൈനയുടെ അറിവോടെയോ അല്ലെങ്കിൽ പരോക്ഷമായ സമ്മതത്തോടെയോ ആണ് നടന്നതെന്നാണ് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നത്. അതേസമയം കഴിഞ്ഞയാഴ്ച കിമ്മിന്റെ യാത്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് അവരുടെ 2 രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണെന്നാണ് ചൈന പറഞ്ഞത്. റഷ്യയും കൊറിയയും സംഭവിക്കുന്നത് എന്തും ചൈന അറിയാതെ സംഭവിക്കില്ല എന്നതാണ് സത്യം. ബീജിംഗിന്റെ അനുമതിയില്ലാതെ ഇവർ സൈനികമായി സഹകരിക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് ന്യൂ സൗത്ത് യൂണിവേഴ്സിറ്റിയുമായുള്ള ചൈന റഷ്യ ബന്ധത്തെക്കുറിച്ച് രാഷ്ട്രീയ വിദഗ്ധനായ അലക്സാണ്ടർ കൊറോലേവ് പറഞ്ഞത്. മാൾട്ടയിൽ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവിനെ കണ്ടതിന് തൊട്ടു പിന്നാലെയാണ് വാങ്ങിന്റെ റഷ്യ സന്ദർശനവും. യു എസ് ചൈന ബന്ധത്തിന് പുറമെ പ്രാദേശിക സുരക്ഷ, യുക്രൈൻ യുദ്ധം എന്നിവയും ഇരുവരും ചർച്ച ചെയ്തതായി യു എസും ചൈനയും പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. യുദ്ധം ആരംഭിച്ചു മുതൽ റഷ്യയെ ചൈന സാമ്പത്തികമായി സഹായിക്കുകയും പ്രധാന സാങ്കേതിക വിദ്യകൾ നൽകുകയും ചെയ്തതായി യു എസ് ആരോപിക്കുന്നുണ്ട്. ചൈനയിലേക്കുള്ള റഷ്യയുടെ വർദ്ധിച്ച ഊർജ്ജ കയറ്റുമതി, റഷ്യയുമായുള്ള ഇടപാടുകളിൽ കറൻസിയുടെ ഉപയോഗം, യുക്രൈനിലെ ഉപയോഗത്തിനായി ഡ്രോണുകൾ പോലുള്ള സിവിലിയൻ സഹായവും, സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാവുന്ന ഇരട്ട സാങ്കേതികവിദ്യയുടെ വിതരണം എന്നിവയെല്ലാം ചൈന യുദ്ധത്തിൽ റഷ്യയെ അനുകൂലിക്കുന്നതിൻ്റെ സൂചനകളാണ്. എന്തെന്നാൽ ചൈന ഇത്തരം ആരോപണങ്ങൾ നിരസിക്കുന്നുണ്ട്, യുദ്ധത്തിൽ വസ്തുനിഷ്ഠമായ നിലപാട് നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സത്യം നേരെ തിരിച്ചാണ്. കിമ്മിന്റെ സന്ദർശനത്തോടെ ഷെല്ലുകളും റോക്കറ്റുകളും മറ്റ് ആയുധങ്ങളും നൽകിക്കൊണ്ട് യുക്രൈനിലെ റഷ്യയുടെ യുദ്ധത്തിന് ഉത്തര കൊറിയ സൈനിക പിന്തുണ നൽകുമെന്ന് തന്നെയാണ് വിവരം. ഇതുവഴി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം കൂടുതൽ ആഴത്തിലെത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പുടിൻ ഉത്തര കൊറിയ സന്ദർശിക്കാൻ തീരുമാനിച്ചാൽ കിമ്മിന്റെ ക്ഷണം പുടിൻ സ്വീകരിച്ചതായി ഉത്തര കൊറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ആയുധ കൈമാറ്റത്തിനപ്പുറം ഉത്തര കൊറിയയുടെ ശക്തമായ സംരക്ഷകരായി റഷ്യ മാറിയേക്കാം. ഖര ഇന്ധന മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ന്യൂക്ലിയർ അന്തർവാഹിനികൾ, രാജ്യത്തിന്റെ ബഹിരാകാശ പദ്ധതി എന്നിവയുടെ കൂടുതൽ വികസനത്തിന് റഷ്യ സഹായം നൽകുന്ന തലത്തിലേക്ക് ഈ ബന്ധം വളരുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ചൈന റഷ്യയിലേക്കും പുടിൻ ചൈനയിലേക്കും യാത്രകൾ പോകുന്നത്. വരാനിരിക്കുന്നത് റഷ്യ ഉത്തര കൊറിയ ചൈന സൈനിക സഖ്യമോ എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. മലയാളി വാർത്ത പ്ലസ്. മലയാളി വാർത്ത പ്ലസ്, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.